സമര ആഹ്വാനവുമായി തമിഴ്നാട്ടിൽ നിന്നുള്ള കർഷകർ വീണ്ടും ഡൽഹിയിൽ. സർക്കാരുകൾ വാഗ്ദാനം പാലിക്കാത്ത സാഹചര്യത്തിൽ രാജ്യത്തെ വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കർഷക കൂട്ടായ്മ രൂപീകരിച്ച് സമരവുമായി മുന്നോട്ട് പോകാനാണ് കർഷകരുടെ തീരുമാനം. ആത്മഹത്യ ചെയ്ത കർഷകരുടെ തലയോട്ടിയുമായി തമിഴ്നാട്ടിൽ നിന്നുള്ള കർഷകർ ഡൽഹിയിൽ നടത്തിയ പ്രതിഷേധം രാജ്യവ്യാപകമായി ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സൗത്ത് ബ്ലോക്കിന് മുന്നിൽ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചും ടാറിറ്റ് റോഡിൽ ഭക്ഷണം വിളമ്പിയും കർഷകർ സമരരൂപം മാറ്റിയതോടെ തമിഴ്നാട് മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി ഇടപെട്ട് കഴിഞ്ഞ ഏപ്രിൽ 23 സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കാത്ത സാഹചര്യത്തിലാണ് സമരവുമായി കർഷകർ വീണ്ടും ഡൽഹിയിലെത്തിയത്. പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ സംഘടനകൾ ഉൾപ്പെടുത്തി കർഷക കൂട്ടായ്മ രൂപീകരിച്ച് സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. So we have come here for formation of All India Kisan Coordination Committee that we can put forward the demands and whatever we require with the government, and accordingly if the government is not responding, take a course of agitation, or the first thing is to expect the government to respond to us, because what we are demanding is our right. 7,000 കോടി രൂപയുടെ കാർഷിക കടം എഴുതിത്തള്ളുക, വിളകൾക്ക് ന്യായവില ഉറപ്പാക്കുക, നദീ സംയോജനം നടപ്പിലാക്കുക തുടങ്ങിയവയാണ് കർഷകരുടെ ആവശ്യങ്ങൾ. കേരളത്തിൽ നിന്ന് പ്ലാച്ചിമട സമരസമിതി നേതാക്കളും തമിഴ് കർഷകർക്ക് പിന്തുണയുമായെത്തി. തമിഴ്നാട്ടിലെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ കർഷകരെയും ബാധിക്കുന്ന പ്രശ്നമാണെന്ന് വിളയോടി വേണുഗോപാൽ പറഞ്ഞു. ഇവിടെ ഈ കൂട്ടായ്മ ദേശീയ ലെവലിൽ ഒരു കർഷക കൂട്ടായ്മ ഉണ്ടാക്കാനുള്ള തുടക്കം കുറിക്കുകയാണ്. അതുകൊണ്ട് കർഷകർക്ക് നീതി ലഭിക്കണം. കർഷകൻ ഈ രാജ്യത്തിൻ്റെ നട്ടെല്ലാണ്. പ്ലാച്ചിമട നഷ്ടപരിഹാര ട്രൈബ്യൂണൽ ബിൽ നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാരും നിയമവകുപ്പും കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്ലാച്ചിമട സമരസമിതിയുടെ തീരുമാനം. ന്യൂസ് 18 ഡൽഹി.